സേഫ്റ്റി നോക്കുന്നുള്ളതുകൊണ്ടാണ്. കാരണം ഇതൊക്കെ സേഫ്റ്റിയുടെ ഓരോ ഭാഗമാണ്. നമ്മുടെ ചെറിയ ലാഭം നോക്കാൻ പോകുമ്പോഴത്തേക്ക് നമുക്ക് വലിയൊരു നഷ്ടം വരും. അതായത് ഇൻ കേസ് എങ്ങാനും ഫ്ലോറിൻ്റെ അടിയിൽ വെള്ളം കയറിയാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പ്രധാന പ്രശ്നമാണത്. അങ്ങനെ വെള്ളം കയറിയിട്ട് നമ്മുടെ എഞ്ചിൻ ഓഫായി പോകും. അങ്ങനെ ഓഫായി കഴിഞ്ഞാൽ പ്രശ്നമില്ല. നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ ഒന്നുകൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ കാര്യം ഏകദേശം തീരുമാനമാവും. നമ്മുടെ മൂക്ക് വഴി നമ്മൾ വെള്ളം അടിച്ച് കയറ്റി കഴിഞ്ഞാൽ എന്താ പറ്റുന്നത്? വാഹനം ഓടിക്കുന്ന ആൾക്ക് ഓഫായി കഴിയുമ്പോൾ അന്നേരം മനസ്സിലൊരു പേടിയാവും, അയ്യോ കുറേ വരുന്ന ആൾ ഇപ്പോൾ ഹോൺ അടിക്കും, സ്റ്റാർട്ട് ചെയ്തേക്ക്, എഞ്ചിൻ പണി വരെ വേണ്ടി വരും. അപ്പം ആ എഞ്ചിൻ പണിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. ഹായ്, നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. മഴക്കാലം തുടങ്ങി. വാഹനം ഓടിക്കുന്ന സമയത്ത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ നമ്മുടെ റോഡുകളിൽ വാഹനങ്ങൾ കൂടി തുടങ്ങി. പഴയതുപോലെയല്ല, വാഹനങ്ങൾ അതുപോലെ കൂടി നമ്മുടെ റോഡുകളിൽ. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം അതായത് മഴക്കാലമാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം സേഫ്റ്റി ടിപ്സും വെള്ളക്കെട്ട് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കൂടെ വാഹനങ്ങൾ ഓടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിന് വരാൻ സാധ്യതയുള്ള കംപ്ലൈൻറ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എം ജി ടെക്സ്. ആദ്യം തന്നെ നമുക്ക് മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. കാരണം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കഴിഞ്ഞിട്ട് കംപ്ലയിൻസിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പം എല്ലാവരും ഇത് ഫുള്ള് കാണണം. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കാര്യങ്ങളെങ്കിലും വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ആദ്യത്തെ പോയിന്റിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ടയറിൻ്റെ കണ്ടീഷനാണ്. ടയറിൻ്റെ കണ്ടീഷൻ ഞാൻ ടയറെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ടയർ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് 4 ടയറും ഒരുപോലെ റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നെഗറ്റീവ് കമൻസും കുറേ പോസിറ്റീവ് കമൻസും ഒക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം ഇതിനകത്തുള്ളതായതുകൊണ്ട് എനിക്കത് കുഴപ്പമില്ല. അപ്പം നെഗറ്റീവ് കമൻസ് പറഞ്ഞ ആൾക്കാരോട് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. കാരണം ടയർ മൊട്ടയാകുന്നവരെ ഓടിക്കരുതെന്ന് ഞാൻ പറഞ്ഞപ്പം പലരും പറഞ്ഞു മൊട്ടയാകുന്നവരെ ഓടിച്ചോ, കാരണം സ്വന്തം അവരവരുടെ കാശാണ്, അതിപ്പോൾ പ്രശ്നമുള്ള കാര്യമല്ല. അപ്പം ടയർ മൊട്ടയായി കഴിഞ്ഞാൽ കുഴപ്പം വരുന്ന എന്നാന്ന് പറഞ്ഞാൽ റോഡുമായിട്ടുള്ള പിടുത്തം നമുക്ക് കിട്ടത്തില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ മഴയുള്ള സമയത്ത് തന്നെ നമ്മുടെ റോഡിൽ, അതായത് ടാറിട്ട റോഡിൽ ഈ വെള്ളത്തിൻ്റെ അംശം കിടക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ചിന്തിച്ചാൽ മതി, നമ്മുടെ സാധാരണ രീതിക്ക് നമ്മുടെ ടയറും റോഡും കൂടെ പിടുത്തം വരുമ്പോൾ നല്ല ഗ്രിപ്പായിരിക്കും. എന്നാൽ ഈ ടയറിൻ്റെ പുറത്ത് വെള്ളം അല്ലെങ്കിൽ റോഡിൻ്റെ പുറത്ത് വെള്ളം വരുന്ന സമയത്ത് ടയറ്, വെള്ളം, റോഡ്, ഈ 3 രീതിയാണ് വരുന്നത്. അതായത് ടയറിനും റോഡിനും ഇടയ്ക്ക് വെള്ളത്തിൻ്റെ ഒരു അംശം കൂടെ വരുന്നുണ്ട്. ആ വെള്ളം കൂടെ വരുന്ന സമയത്ത് നമുക്ക് സ്കിഡ് ആവാനുള്ള ടെൻഡൻസി കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം മഴയത്ത് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, മഴയത്ത് ബ്രേക്കിംഗ് കുറയും. അതായത് ബ്രേക്കിങ്ങിൻ്റെ എഫിഷ്യൻസി കുറയും. അങ്ങനെ ബ്രേക്കിൻ്റെ എഫിഷ്യൻസി കുറയുന്ന സമയത്ത് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കൂടും. അതായത് ഞാൻ ഇവിടുന്ന് സഡൻ ബ്രേക്ക് ചവിട്ടിയാൽ പോലും കുറച്ചൊന്ന് നീങ്ങിയ വാഹനം നിൽക്കത്തുള്ളൂ. പഴയ മോഡൽ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ABS ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും 4 ടയറും ലോക്കാവും, വാഹനം സ്കിഡ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. എന്നാൽ ഇപ്പം വരുന്ന വാഹനങ്ങളിൽ ABSഉം EBD ഉള്ള വാഹനങ്ങൾക്ക് സ്കിഡിങ് കുറയും. സ്കിഡ് ആകത്തില്ലെന്നല്ല, സ്കിഡിങ് കുറയും, അല്ലെങ്കിൽ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കുറയും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബ്രേക്ക് ഒരിക്കലും നമുക്ക് കറക്റ്റ് ചവിട്ടിയെടുത്ത് തന്നെ നിൽക്കും എന്ന് ഒരു കാരണവശാലും നമുക്ക് പറയത്തില്ല. ഒരു കമ്പനിയും അത് അവകാശപ്പെടുന്നില്ല. നമ്മൾ തന്നെ നോക്കണം. വാഹനം മഴ സമയത്ത് ഓടിക്കുന്ന സമയത്ത് നമ്മുടെ ടയറിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ വാഹനം ഓടിക്കണം. അതായത് ടയർ ത്രെഡ് കുറവാണെന്നുണ്ടെങ്കിൽ സ്പീഡ് കുറച്ച് ഓടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മഴയത്ത് അധികം സ്പീഡിൽ ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ സ്പീഡിൽ പോവുകയാണെങ്കിൽ തന്നെ ടയറിൻ്റെ കണ്ടീഷൻ നല്ലതായിരിക്കണം. പിന്നെ ബ്രേക്കിങ്ങിനെ കഴിഞ്ഞ് കൂടുതൽ എൻജിൻ ബ്രേക്കിങ് ചെയ്യാൻ ശ്രമിക്കണം. അതായത് നമുക്കിപ്പോൾ സഡനായിട്ട് ബ്രേക്ക് ചവിട്ടേണ്ട കാര്യം ഇല്ലെന്നുണ്ടെങ്കിൽ 5th നിന്ന് 4th, 4th നിന്ന് 3rd, 3rd നിന്ന് 2nd, അങ്ങനെ ഡൗൺ ചെയ്ത് എൻജിൻ ബ്രേക്കിംഗ് കൂടെ കൂട്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെ ടയറിൻ്റെ കണ്ടീഷൻ മോശമാണെന്നുണ്ടെങ്കിൽ മഴക്കാലത്തെങ്കിലും എല്ലാവരും ടയർ മാറ്റാൻ ശ്രമിക്കണം. ടയറിനൊരു വെയർ ലിമിറ്റ് വരുന്നുണ്ട്. ആ വെയർ ലിമിറ്റിൽ താഴെ പോയിട്ടുണ്ടെങ്കിൽ ടയർ ഉറപ്പായിട്ടും മാറണം. കാരണം മഴക്കാലത്ത് ഓടിക്കുന്ന സമയത്ത് ടയറിൻ്റെ ഇടയ്ക്ക് ഒരു വാട്ടർ ഫിലിം ഉണ്ടാകുന്നുണ്ട്. വെള്ളത്തിൻ്റെ ഒരു ഫിലിം നമ്മുടെ റോഡിൻ്റെയും ടയറിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുന്നുള്ളതുകൊണ്ടാണ് വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് എഫിഷ്യൻസി കുറയാനുള്ള സാധ്യത വരുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓവർ സ്പീഡിങ്. ഓവർ സ്പീഡിംഗ് എന്ന് പറയുമ്പോൾ അധികം സ്പീഡ് കൂട്ടരുത്. ഓവർ സ്പീഡിങ് മഴക്കാലത്ത് ചെയ്യരുത് എന്ന് പറയുന്ന പ്രത്യേകം എടുത്ത് പറയുന്നതിൻ്റെ കാര്യം വേറൊന്നും കൊണ്ടല്ല. നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞൊരു പോയിന്റിനോട് തന്നെ ലിങ്ക് ചെയ്യിക്കാം. അതായത് നമ്മുടെ ബ്രേക്കിങ്ങിൻ്റെ എഫിഷ്യൻസി കുറയും. അതായത് ടയറിൻ്റെ കണ്ടീഷൻ, പിന്നെ ബ്രേക്കിങ്ങിൻ്റെ കുറവ്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം നമുക്ക് ഓവർ സ്പീഡിങ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം വരും. അത് നമുക്ക് മാത്രമല്ല, ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വാഹനം സഡനായിട്ട് സ്കിഡ് ചെയ്ത് പോയി വേറെ വാഹനത്തിൽ ഇടിക്കാനും വാഹനത്തിൻ്റെ ബാലൻസ് തെറ്റാനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓവർ സ്പീഡിങ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത്തത്, വാട്ടർ ബോഡീസിൽ ഇറങ്ങുന്ന സമയത്ത്, അതായത് പ്രത്യേകിച്ച് നമുക്ക് അറിയാൻ പാടില്ലാത്ത വഴിയിൽ കൂടെ പോകുന്ന സമയത്ത് വെള്ളക്കെട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഇറങ്ങുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. ഇനി മാറ്റിവെക്കാൻ, അതായത് ഒരുപാട് വെള്ളം മുമ്പിൽ കാണുകയാണെങ്കിൽ പലരും പരീക്ഷണാടിസ്ഥാനത്തിൽ ചുമ്മാ കയറ്റി നോക്കാമെന്ന് വിചാരിക്കും. പക്ഷേ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളത് റിസ്ക് ചോദിച്ച് മേടിക്കുകയാണ്.
നമ്മൾ മുമ്പോട്ട് പോകുന്നതോറും നമുക്കിപ്പോൾ തോന്നുകയാണ് നമ്മുടെ ടയർ ഏകദേശം മുങ്ങുക, ഇനിയിപ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ പോകാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ വാഹനമായിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ മേളിൽ, അതായത് ടയറിൻ്റെ ഏകദേശം പകുതിക്ക് മേളിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മുമ്പോട്ട് പോകരുത്. ധൈര്യമായിട്ട് പുറകോട്ട് വാഹനം ഇറക്കിക്കോണം. കാരണം മുമ്പോട്ട് പോകും തോറും അതിനകത്ത് അല്ലെങ്കിൽ ടയറിൻ്റെ മേളിലോട്ട് വെള്ളം വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ എൻജിൻ ഭാഗത്തോട്ട് വെള്ളം കയറും, അല്ലെങ്കിൽ എയർ ഫിൽറ്റർ വഴി വെള്ളം അകത്തോട്ട് കയറും. അങ്ങനെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻജിന് പ്രശ്നം വരും. പിന്നെ ബാക്കിയുള്ള മെക്കാനിക്കൽ കമ്പോണൻസിനെല്ലാം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കഴിവതും വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ വാഹനമായിട്ട് പോകുന്ന സമയത്ത് വെള്ളത്തിലോട്ട് ഇറക്കാതിരിക്കാൻ ശ്രമിക്കുക. 4ാമത്തെ പോയിന്റ്, നമ്മുടെ വാഹനത്തിൻ്റെ വൈപ്പർ ബ്ലേഡ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മഴക്കാലത്ത് നമ്മളത് മാറി വിടണം. കാരണം ഒരു വർഷത്തിന് മേളിലായ വൈപ്പർ ബ്ലേഡ് ആണെങ്കിലോ അല്ലെങ്കിൽ വൈപ്പർ ബ്ലേഡ് ചെറിയൊരു മടുപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും മഴക്കാലത്ത് അത് ഉറപ്പായിട്ട് എല്ലാവരും മാറി വിടുന്നത് അത്യാവശ്യമാണ്. കാരണം നമുക്ക് മഴയുള്ള സമയത്ത് പോകുമ്പോൾ രാത്രിയൊക്കെയാണ് ഒരുപാട് പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം നന്നായിട്ട് ഗ്ലാസ് ക്ലീൻ ആയില്ലെന്നുണ്ടെങ്കിൽ എതിർവശത്ത് നിന്ന് വെട്ടമടിക്കുന്ന സമയത്ത് ഒരു ഗ്ലെയർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗ്ലാസ്സിലൊക്കെ ഫോം ചെയ്യും. അങ്ങനത്തെ ഒരു ഗ്ലെയർ ഇരിക്കുന്ന സമയത്ത് നമുക്ക് മുമ്പിൽ പോകുന്ന വാഹനം പെട്ടെന്ന് വെട്ടമടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒന്നും കാണാൻ സാധിക്കത്തില്ല. ഒരു കുഴി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരാൾ ക്രോസ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ മുൻവശത്ത് വാഹനത്തിൽ ബ്രേക്ക് ലൈറ്റ് ഇല്ലെങ്കിലോ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത് നമ്മുടെ വാഹനത്തിൻ്റെ വൈപ്പർ ബ്ലേഡ് വർഷത്തിൽ ഒന്നെങ്കിലും നമ്മൾ റീപ്ലേസ് ചെയ്യുക. ഞാൻ വർഷത്തിൽ ഒന്നെന്ന് പറഞ്ഞ് എല്ലാവരും ഒരു വർഷം കൂടുമ്പോൾ മാറണമെന്നല്ല, മോശമായി തുടങ്ങിക്കഴിഞ്ഞാൽ അന്നേരം മാറിക്കോണം. അത് എൻ്റെ ഒരു സജഷനാണ്. കാരണം ഞാൻ ഉൾപ്പെടെ ചിലപ്പോൾ ഒരു 6 മാസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ഞാൻ എൻ്റെ വാഹനത്തിൻ്റെ വൈപ്പർ ബ്ലേഡ് മാറുന്നത്. അപ്പോൾ കുറച്ച് പേരെങ്കിലും കേൾക്കുന്നവർ പറയും കാശ് കൂടുതലുള്ളതുകൊണ്ടാണ്. ഒരിക്കലും അല്ല, സേഫ്റ്റി നോക്കുന്നുള്ളതുകൊണ്ടാണ്. കാരണം ഇതൊക്കെ സേഫ്റ്റിയുടെ ഓരോ ഭാഗമാണ് ഈ വൈപ്പർ ബ്ലേഡൊക്കെ. നമ്മളൊരു ചെറിയ ലാഭം നോക്കാൻ പോകുമ്പോഴത്തേക്കും നമുക്ക് വലിയൊരു നഷ്ടം വരും. ആ വലിയൊരു നഷ്ടം ഒഴിവാക്കാൻ വേണ്ടി ഒരു ചെറിയ ലാഭം വേണ്ടതങ്ങ് വയ്ക്കും. 5ാമത്തെ പോയിന്റ്, നമ്മുടെ വാഹനത്തിൻ്റെ ഗ്ലാസ്സിൽ മിസ്റ്റ് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും ചോദിക്കും അതെങ്ങനെ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീക്കിൽ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ എന്ന് പറയുമ്പോൾ പലരും എന്നോട് ചോദിച്ച പല കാര്യത്തിൻ്റെയും സംശയം അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഉത്തരവായിട്ടാണ് ഞാൻ വരുന്നത്. അതായത് ഗ്ലാസ്സിലെ മിസ്റ്റ് എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് കളയാൻ സാധിക്കും, അത് ഫുള്ളായിട്ട് കളയാൻ സാധിക്കും എന്നുള്ളൊരു വീഡിയോയും കൂടി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറയുന്ന ഗ്ലാസ്സിൽ മിസ്റ്റ് പിടിക്കുന്നതിനനുസരിച്ച് മിസ്റ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടി പ്രോപ്പർ ടെമ്പറേച്ചർ, അതായത് നമ്മുടെ വാഹനത്തിനകത്ത് പ്രോപ്പർ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും മിസ്റ്റ് പിടിക്കത്തില്ല. അപ്പോൾ ആ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. ഇനി ഇൻ കേസ് അങ്ങനെ മിസ്റ്റ് പിടിക്കുന്നുണ്ടെങ്കിൽ മിസ്റ്റ് കളഞ്ഞിട്ട് മാത്രം വാഹനം ഓടിക്കുക. കാരണം മിസ്റ്റ് വെച്ചുകൊണ്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഗ്ലാസ് ക്ലീൻ ആയിരിക്കും എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. വാഹനത്തിനകത്ത് ഫ്ലോർ ലാമിനേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫ്ലോർ ലാമിനേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മാറ്റിന് പകരം അകത്ത് ഫുള്ള് വിനയൽ മാറ്റ് ഒട്ടിക്കുന്നത്. കാരണം വെള്ളമോ കാര്യങ്ങളൊക്കെ അകത്ത് വീണാലും തുടച്ചെടുക്കാൻ പറ്റുന്നത് ഏറ്റവും നല്ലൊരു ഫ്ലോർ ലാമിനേഷൻ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ദൂഷ്യവശമുണ്ട്, അത് പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. നമ്മുടെ വാഹനത്തിൻ്റെ അണ്ടർ ബോഡിയിൽ ഏതെങ്കിലും രീതിക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡെമ്മീസ് ഒരുപാടുണ്ട്. അകത്ത് കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് വയറ് വലിക്കാനോ അങ്ങനെയൊക്കെ കുറേ ഡെമ്മി കപ്സ് ഉണ്ട്. ഈ ഡെമ്മി കപ്പ് എപ്പോഴെങ്കിലും ലൂസ് ആകുകയോ അല്ലെങ്കിൽ അടിയിൽ എന്തെങ്കിലും ഹോളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പോലും ശ്രദ്ധിക്കാതെ വാഹനം ഏതെങ്കിലും വെള്ളത്തിൽ കൂടെ ചെറിയ രീതിക്ക്, അതായത് ടയറിൻ്റെ ഒക്കെ പകുതി മുങ്ങുന്ന രീതിക്കുള്ള വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ ഇതിനകത്ത് വെള്ളം കയറിയാൽ, അതായത് ഇൻ കേസ് എങ്ങാനും ഫ്ലോറിൻ്റെ അടിയിൽ വെള്ളം കയറിയാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പ്രധാന പ്രശ്നമാണത്. അങ്ങനെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ആ വെള്ളം അവിടെ ഇരുന്ന് തുരുമ്പാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വാഹനത്തിൻ്റെ അണ്ടർ ബോഡി തുരുമ്പെടുത്ത് പോകും, നമ്മൾ പോലും ശ്രദ്ധിക്കത്തില്ല, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ വരുന്നൊരു സംഭവമാണ് ഞാൻ ഈ പറഞ്ഞൊരു കേസ്. പിന്നെ നമ്മുടെ വാഹനത്തിനകത്ത് വെള്ളം വീഴുകയാണെങ്കിൽ പോലും ഈ മാറ്റിനകത്തോട്ട് ഏതെങ്കിലും രീതിക്ക് വെള്ളം പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അങ്ങനെ വെള്ളം കയറിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഗ്ലാസ് ഒക്കെ തുറന്നിട്ട്, അതായത് ചിലപ്പം മറന്നുപോയി ഗ്ലാസ് അടയ്ക്കാൻ മറന്നുപോയി ഗ്ലാസ് തുറന്നിട്ട് നമ്മളൊക്കെ പുറത്തോട്ട് പോകുന്ന സമയത്ത് ഇതിനകത്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ 100% ഈ വെള്ളം ഉണക്കിയെടുക്കണം. അങ്ങനെ ഉണക്കിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ, അതായത് മാറ്റ് ഒന്നെങ്കിൽ ഊരി ഉണക്കുക, അല്ലെങ്കിൽ വെയിലത്ത് നല്ല വെയിലുള്ള സമയത്ത് ഇട്ട് ഇത് ഉണക്കിയില്ലെന്നുണ്ടെങ്കിൽ അകത്ത് റസ്റ്റ് പിടിക്കും, അല്ലെങ്കിൽ തുരുമ്പെടുക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഫ്ലോർ ലാമിനേഷൻ ചെയ്യുന്നത് തെറ്റാണ് അല്ലെങ്കിൽ അത് ചെയ്യുന്ന മോശമാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനൊരു ഡ്രോബാക്ക് ഇതിനകത്തുണ്ട്, നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം അത് ചെയ്യാൻ. നമ്മുടെ സസ്പെൻഷൻ, നമ്മുടെ വാഹനത്തിൻ്റെ സസ്പെൻഷൻ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സസ്പെൻഷൻ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും അവർക്ക് മഴക്കാലത്ത് സസ്പെൻഷനുമായിട്ട് എന്താ ബന്ധം? സസ്പെൻഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴയത്തോ അല്ലെങ്കിൽ ഗട്ടർ റോഡിനോ വേണ്ടി മാത്രമല്ല, യാത്രയുടെ കംഫോർട്ടും സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും സസ്പെൻഷൻ വളരെയേറെ
യൂസ്ഫുൾ ആണ്. അപ്പോൾ സ്റ്റെബിലൈസ് എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ എല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ ഷോക്ക് ഹാർഡ് ആണെങ്കിൽ, അതായത് ഫ്രണ്ടിലത്തെയോ ബാക്കിലത്തെയോ ഏതെങ്കിലും ഷോക്ക് ഹാർഡ് ആണെങ്കിലോ അല്ലെങ്കിൽ ഷോക്കിൻ്റെ ആക്ഷൻ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ സ്പ്രിങ് മാത്രം വർക്ക് ചെയ്താൽ പോലും വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റിക്ക് പ്രശ്നം വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഈ മഴയുള്ള സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ റോഡിൻ്റെ ഗ്രിപ്പ് നമ്മുടെ ടയറിന് കിട്ടാതെ വരുന്ന സമയത്ത്, അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ വാട്ടർ ഒരു ഫിലിമായിട്ട് നിൽക്കുന്ന സമയത്ത് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഷോക്കിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അതായത് ഷോക്ക് കംപ്രസ് ആയില്ലെങ്കിൽ അല്ലെങ്കിൽ ഷോക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ സ്പ്രിങ് ചുമ്മാ അപ്പ് ആൻഡ് ഡൗൺ മോഷൻ ഉണ്ടാവും. അങ്ങനെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വാഹനം എടുത്ത് ചാടാനുള്ള ടെൻഡൻസി വരും. ഇനി ഒരു സൈഡ് മാത്രം ഷോക്ക് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റേ സൈഡ് ചാടിയേച്ചും വാഹനം മറിയാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഈ പറയുന്ന ഈ മഴക്കാലം കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പായിട്ട് വാഹനത്തിൻ്റെ ഫുൾ ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഷോക്കും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഇൻ കേസ് ഏതെങ്കിലും ഷോക്കിന് കംപ്ലയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോക്ക് റീപ്ലേസ് ചെയ്യുന്നത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പം ഇതൊക്കെ നമുക്ക് മെയിനായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ ലാസ്റ്റ് പോയിൻറ്റും നമ്മുടെ വാഹനത്തിനകത്ത് വെള്ളം കയറാതിരിക്കാം. വെള്ളം കയറുക എന്ന് ഞാൻ പറഞ്ഞാൽ നമ്മുടെ ടയർ മുങ്ങുന്ന പൊസിഷനിൽ നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ പറഞ്ഞാൽ വെച്ച് കയറിക്കോണം. അങ്ങനെ കയറിയില്ലെങ്കിൽ ഏതെങ്കിലും രീതിക്ക് ഇപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ഓടുമെന്ന് ചോദിച്ചാൽ ഓടും. അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിക്ക് ഒരു ഓളം തള്ളു അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് വേറെ വാഹനം വലിയ വാഹനമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം നമ്മുടെ വാഹനത്തിലോട്ട് ഇടിച്ച് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുവഴി നമ്മുടെ വാഹനത്തിൻ്റെ എയർ ഫിൽറ്റേഴ്സിനകത്ത്, ഞാൻ ഈ കാണിക്കുന്ന പോലെ എയർ ഫിൽറ്ററിൻ്റെ പൈപ്പാണ് ഈ പോകുന്നത്, ഇതുവഴി വെള്ളം നമ്മുടെ എൻജിനിലെ എയർ ഫിൽറ്ററിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എൻജിൻ ഓഫായി പോകും. അങ്ങനെ ഓഫായി കഴിഞ്ഞാൽ പ്രശ്നമില്ല. നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ ഒന്നുകൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ എൻജിൻ്റെ കാര്യം ഏകദേശം തീരുമാനമാവും. പുതാ ഹവ. ഓക്കെ, ഇനിയിപ്പം നമുക്ക് വാഹനം വെള്ളത്തിൽ കൂടെ ഓടിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് നമുക്ക് പറയാം. അപ്പോൾ അതിലും ഞാൻ ജസ്റ്റ് പോയിന്റ്സ് ആയിട്ടൊന്ന് പറഞ്ഞേക്കാം. അതിൽ മെയിൻ കാര്യം, വാഹനം വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നൊരു കാര്യമാണ് ബ്രേക്ക് ജാം. ബ്രേക്ക് ജാം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വാഹനം കുറച്ച് വെള്ളത്തിൽ കൂടെ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ ടയർ മുഴുവൻ മുങ്ങണ്ട, ഒരു ടയറിൻ്റെ പകുതി മുങ്ങി നമ്മൾ ഓടിച്ചുകൊണ്ട് കൊണ്ടുവരിക. വീട്ടിൽ കൊണ്ടിട്ടു, ഹാൻഡ് ബ്രേക്കൊക്കെ വലിച്ചിട്ടു, പിറ്റേ ദിവസം രാവിലെ വന്ന് വാഹനം എടുക്കാൻ നോക്കുമ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ആകുന്നില്ല, അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്ക് റിലീസായി എന്നാൽ വാഹനം എടുക്കുന്ന സമയത്ത് ടയർ അനങ്ങുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ഷൂവിനകത്ത് വരുന്ന പൊടിയും കാര്യങ്ങളൊക്കെ ഈ വെള്ളം കൂടെ കയറി കഴിയുമ്പോഴത്തേക്കും അതിനകത്തൊരു പശ പോലത്തെ ഒരു ഐറ്റം ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആസ്ബസ്റ്റോസ് എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ് നമ്മുടെ ബ്രേക്ക് ഷൂ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൊടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്റ്റിക്കിയാണ്. അങ്ങനെ ബ്രേക്ക് കയറി സ്റ്റക്കായി നിൽക്കും, നമുക്ക് പിറ്റേ ദിവസം വാഹനം എടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ കഴിവതും ഇതിലെ വെള്ളത്തിൽ കൂടെ ഓടിച്ച് പോരുകയാണെങ്കിൽ, അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പകുതി ടയർ മുങ്ങിയാണ് നമ്മൾ പോകുന്നതെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കഴിവതും ഹാൻഡ് ബ്രേക്ക് ഇടാതിരിക്കാൻ ശ്രമിക്കുക. ഗിയറെ തന്നെ, അതായത് ഫസ്റ്റിലോ റിവേഴ്സ് ഗിയറിലോ മാത്രം വാഹനം ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പങ്ങളൊന്നും വരുന്നതായിരിക്കത്തില്ല. സെക്കൻഡ് പോയിന്റ്, നമ്മുടെ വാഹനം ഇതുപോലെ വെള്ളത്തിൽ കൂടെ, ഞാൻ ഈ പറഞ്ഞ പോലെ ടയറിൻ്റെ പകുതിക്ക് മേളിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലച്ചിനകത്തുള്ള ചൂട് പുറത്തോട്ട് പോകാൻ വേണ്ടി ചെറിയ രീതിക്കുള്ള ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സീൽഡോ കാര്യങ്ങളൊന്നും അല്ല. ഇതിനകത്തൂടെ വെള്ളം നമ്മുടെ ക്ലച്ചിലോട്ട് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പം ടയറിന് മേളിലോട്ട് വെള്ളം വരുന്ന സമയത്ത് നമുക്ക് ഉറപ്പിക്കാൻ നമ്മുടെ ഗിയർ ബോക്സിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ ക്ലച്ചിനകത്ത് വെള്ളം കയറും. അങ്ങനെ ക്ലച്ചിനകത്ത് വെള്ളം കയറി നമ്മുടെ വീട്ടിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും, പക്ഷെ ഒരു ഗിയർ പോലും വീഴത്തില്ല. അതായത് ഫസ്റ്റിലോ സെക്കൻഡോ തേർഡോ ഫോർത്തോ റിവേഴ്സോ ഒരു ഗിയറും വീഴത്തില്ല. അന്നേരം നമുക്ക് ഈ ഒരു കംപ്ലയിൻറ്റ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞാൽ വാഹനം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ ഗിയർ ഇട്ട് നോക്കുക. അന്നേരം ഗിയർ വീഴുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ ക്ലച്ചിനകത്ത് വെള്ളം കയറിയിട്ടുണ്ട്, ക്ലച്ച് മാറുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ അതിനകത്തുള്ളൂ. നമുക്ക് ചിലർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, അതിനകത്തുനിന്ന് ഊരി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിവേഴ്സ് ഇട്ടോ അല്ലെങ്കിൽ ഫസ്റ്റ് ഇട്ടോ വാഹനം ചാടിച്ച് സ്റ്റാർട്ട് ചെയ്താൽ ചിലപ്പോൾ ഇത് ഊരിപ്പോരും. പക്ഷേ മുമ്പോട്ടാണെങ്കിലും ക്ലച്ച് ജെർക്കിങ്, ക്ലച്ചിനകത്ത് വരുന്ന സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ, റസ്റ്റ് ഫോർമേഷന്, ക്ലച്ചിനകത്ത് വരുന്നൊരു ബെയറിംഗ് ഉണ്ട്, പൈലറ്റ് ബെയറിംഗ്, ഇതൊക്കെ റസ്റ്റ് വന്ന് ജാം ആകാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ക്ലച്ച് റീപ്ലേസ് ചെയ്ത് വിടുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ കാര്യം. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ സൈലൻസർ എല്ലാവർക്കും അറിയാം. സൈലൻസർ എന്ന് ഉദ്ദേശിക്കുന്ന മാനിഫോൾഡ്. ഈ മാനിഫോൾഡിനകത്തോട്ട് വെള്ളം കയറുകയാണെങ്കിൽ, മാനിഫോൾഡിനകത്ത് വെള്ളം കയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനം ഓഫ് ആകണം. ഓഫ് ആയാൽ മാത്രം വെള്ളം കയറത്തുള്ളൂ. എന്നാൽ ഇത് ഓഫ് ആയില്ലെന്നുണ്ടെങ്കിൽ വാഹനം സ്റ്റാർട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ വെള്ളം കഴിവതും കയറാതിരിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എന്നാൽ ഇതിൽ ഏതെങ്കിലും കാരണവശാൽ വെള്ളം കയറിയാൽ, അതായത് വാഹനം വെറുതെ കിടക്കുന്ന സമയത്ത് വെള്ളപ്പൊക്കം ഉണ്ടായി ടയറിൻ്റെ മേളിലോട്ട് വെള്ളം കയറി കഴിഞ്ഞാൽ സൈലൻസറിനകത്ത് ഒബ്വിയസ്ലി വെള്ളം കയറും. അങ്ങനെ വെള്ളം കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സൈലൻസറിനകത്ത് കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്. ഈ യൂണിറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഡയറക്റ്റ് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നെറ്റ് പോലെ, അരിപ്പ പോലെയൊക്കെയാണ് ഇതിനകത്ത് കെമിക്കൽസ് വരുന്നത്. ആ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കാൻ വേണ്ടി, അതായത് എക്സോസ്റ്റിൽ നിന്ന് വരുന്ന ഗ്യാസിനെ പ്യൂരിഫൈ ചെയ്ത് പുറത്തോട്ട് വിടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു യൂണിറ്റ് കംപ്ലയിൻറ്റ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതിനകത്ത് പൊട്ടലുണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇത് ബ്ലോക്ക് ആകാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ സൗണ്ട്,
പുള്ളിംഗ് ലെസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മുമ്പോട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് കഴിവതും നമ്മൾ വാഹനം വെള്ളത്തിൽ കൂടെ ഓടിക്കാതിരിക്കാൻ അല്ലെങ്കിൽ വെള്ളത്തിൽ അറിഞ്ഞുകൊണ്ട് കൊണ്ട് ഇറക്കാതിരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി 4ാമത്തെ പോയിന്റ്, നമ്മുടെ സ്റ്റിയറിംഗ് ടൈറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സ്റ്റിയറിംഗ് ടൈറ്റ് ആകുമെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും സ്റ്റിയറിംഗ് ടൈറ്റ് ആകുന്ന വെള്ളത്തിൽ കൂടെ ഓടിക്കഴിഞ്ഞാൽ? അങ്ങനെയാണെങ്കിൽ പലരും പറയണമല്ലോ എൻ്റെ വാഹനമൊക്കെ വെള്ളത്തിൽ കൂടെ കുറച്ച് ഓടിയിട്ടുണ്ട്, എന്നാൽ സ്റ്റിയറിംഗ് ടൈറ്റ് ആയിട്ടില്ലല്ലോ. ഈ സ്റ്റിയറിംഗ് ടൈറ്റ് ആവുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ 2 സൈഡിലെയും സ്റ്റിയറിംഗിൻ്റെ ബോൾ ജോയിൻ്റ് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന അവിടെ ഒരു റാക്കാണ് ഓടുന്നത്. ഒരു സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ഒരു റാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടാണ് ഓടുന്നത്. ഈ റാക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കവറിനകത്താണ് കിടക്കുന്നത്. ഈ കവറിനകത്ത് ഗ്രീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 സൈഡിലും ഓരോ റബ്ബർ കവർ പോലെ റബ്ബറിൻ്റെ കവർ തന്നെ വരുന്നുണ്ട്, എലാസ്റ്റിക് ആയിട്ടുള്ള ടൈപ്പ്. അത് വലിയും അടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റബ്ബറിൻ്റെ കേസ് ഏതെങ്കിലും രീതിക്ക് പൊട്ടലോ അല്ലെങ്കിൽ ഒരു കീറലോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളം കയറും. ഇതിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ഈ റാക്കിനകത്തുള്ള ഗ്രീസും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ പതുക്കെ ചെറിയ രീതിക്ക് റെസ്റ്റ് എടുക്കാൻ തുടങ്ങും, ഒരു തുരുമ്പിൻ്റെ അംശം വരാൻ തുടങ്ങും. ഇതൊന്നും ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. നമ്മൾ ഇന്ന് വെള്ളത്തിൽ കൂടെ ഓടിക്കഴിഞ്ഞാൽ നാളെ ഇതൊന്നും സംഭവിക്കത്തില്ല. ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 15 ദിവസം ഒക്കെ കഴിഞ്ഞ് ഈ കംപ്ലയിൻസ് എല്ലാം തലപൊക്കി വരത്തുള്ളൂ. കാരണം ഒരു ദിവസം കൊണ്ട് ഒരിക്കലും സംഭവിക്കത്തില്ല. അങ്ങനെ ഈ പറയുന്ന പോലെ സൗണ്ട് ഉണ്ടാകും, സ്റ്റിയറിങ്ങിന് കട്ടി കൂടും. അങ്ങനെയാണ് പലർക്കും സ്റ്റിയറിംഗ് ടൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം. അപ്പോൾ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ എല്ലാവരും ജസ്റ്റ് ചെക്ക് ചെയ്യിക്കുന്നത് നല്ലതായിരിക്കും. കാരണം സ്റ്റിയറിങ്ങിന് ടൈറ്റ് വരാനുള്ള പ്രധാന കുറച്ച് കാര്യങ്ങളൊന്നാണ് ഞാൻ ഈ പറഞ്ഞത്. 5ാമത്തെ പോയിന്റ്, എയർ ഫിൽട്ടർ. എയർ ഫിൽട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ ലാസ്റ്റ് പോയിന്റിൻ്റെ ഒരു പോയിന്റ് ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. എയർ ഫിൽട്ടർ എന്ന് പറഞ്ഞൊരു വലിയ ഘടകമാണ്. എഞ്ചിനിലോട്ട് എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ എയർ ഫിൽട്ടർ മതി, മെയിൻ താരമാണ്. നമ്മുടെ എയർ ഫിൽട്ടർ വഴി വെള്ളം വലിച്ചു കഴിഞ്ഞാൽ, എയർ ഫിൽട്ടർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനുഷ്യനെ വെച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മൂക്ക് വഴി നമ്മൾ എയർ അകത്തോട്ട് എടുക്കുന്നു, അല്ലെങ്കിൽ ഓക്സിജൻ എടുക്കുന്നതിന് പകരം വാഹനം എയർ എടുക്കുന്നു. നമ്മുടെ മൂക്ക് വഴി നമ്മൾ വെള്ളം അടിച്ച് കയറ്റി കഴിഞ്ഞാൽ എന്താ പറ്റുന്നത്? ശരിക്കും നമുക്ക് ശ്വാസം മുട്ടും, ചത്തുപോകും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. എന്നാൽ അതേ സ്ഥാനത്ത് വാഹനത്തിന് സംഭവിക്കുന്ന ഇത് തന്നെയാണ്. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതിനകത്തോട്ട് വെള്ളം കയറി, അതായത് വെള്ളം കയറുന്നത് ഞാൻ ഈ പറഞ്ഞ ടയറിൻ്റെ മേളിലോട്ട് വെള്ളം വരുമോ അല്ലെങ്കിൽ ഒരു ഓളം തള്ളി ഇങ്ങനെ പോരുകയാണെങ്കിൽ ഇത് നേരെ എയർ ഫിൽറ്ററിനകത്തോട്ട്, ഈ പൈപ്പ് വഴി എയർ ഫിൽറ്ററിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ അന്നേരം എഞ്ചിൻ ഓഫ് ആവും. അപ്പോൾ എഞ്ചിൻ ഓഫായി കഴിഞ്ഞാൽ കുഴപ്പമില്ല, 100% നമുക്ക് പറയാം ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ വാഹനം ഓടിക്കുന്ന ആൾക്ക് ഓഫായി കഴിയുമ്പോൾ അന്നേരം മനസ്സിലൊരു പേടിയാവും, അയ്യോ കുറേ വരുന്ന ആൾ ഇപ്പോൾ ഹോൺ അടിക്കും, സ്റ്റാർട്ട് ചെയ്തേക്കാം. അങ്ങനെ ഒരു കാരണവശാലും സ്റ്റാർട്ട് ചെയ്യരുത്. വെള്ളത്തിൽ വെച്ച് ഏതെങ്കിലും രീതിക്ക് നമ്മുടെ വാഹനം ഓഫായി പോയിട്ടുണ്ടെങ്കിൽ അവിടെ കിടക്കട്ടെ, ഒന്നും പേടിക്കണ്ട. വാഹനം തള്ളി സൈഡിലോട്ടാക്കിയിട്ട് ഉടനെ റോഡ് അസിസ്റ്റൻസ് വിളിച്ച് നേരെ വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോയാൽ മതി. ഇൻ കേസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോയാൽ ഈ വെള്ളം എഞ്ചിനകത്തോട്ട് ഇറങ്ങും. എഞ്ചിനകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹൈഡ്രോസ്റ്റാറ്റിക് ലോക്ക്, അതായത് വെള്ളത്തിനെ കംപ്രസ് ചെയ്യാൻ സാധിക്കത്തില്ല, എയറിനെ കംപ്രസ് ചെയ്യിക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ വെള്ളത്തിനെ കംപ്രസ് ചെയ്യിക്കുന്ന സമയത്ത് നമ്മുടെ പിസ്റ്റന്, കണക്റ്റിംഗ് റോഡ് ഇതിനൊക്കെ ബെൻഡ് ഉണ്ടാകാനും പൊട്ടലുണ്ടാകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് എഞ്ചിൻ പണി വരെ വേണ്ടി വരും. അപ്പം ആ എഞ്ചിൻ പണിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് വെള്ളത്തിൽ വാഹനം പോയി വാഹനം ഓഫ് ആകുകയാണെങ്കിൽ ഉടനെ ഒന്നും ചെയ്യാതെ വെറുതെ വാഹനത്തിന് ഇറങ്ങുക, തള്ളി ഒരു സൈഡിലോട്ട് മാറ്റിയിടുക, ഫോൺ ചെയ്ത് കമ്പനിയിൽ നിന്ന് ആളെ വിളിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ച് എല്ലാവരും വാഹനം മഴക്കാലത്ത് ഓടിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് വൈപ്പർ ബ്ലേഡിൻ്റെ കാര്യം ആരും മറക്കാതിരിക്കുക. മഴക്കാലത്ത് ഏറ്റവും അത്യാവശ്യമുള്ളൊരു ഘടകമാണ് വൈപ്പർ ബ്ലേഡ്. അപ്പോൾ എല്ലാവരും വൈപ്പർ ബ്ലേഡ് റീപ്ലേസ് ചെയ്യുക. താങ്ക് യു.